ഹലോ ഹായ് നമസ്കാരം. എല്ലാവർക്കും KL39ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ഒരു ഔഷധ കാപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിനായിട്ട് എടുക്കുന്നത് തുളസിയിലയാണ്. അപ്പോൾ തുളസിയില നമ്മൾ ഒരു 2 തണ്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം വേണ്ടത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ പനിക്കൂർക്കയില നമ്മൾ 2 തണ്ട് എടുത്തു. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കരിപ്പട്ടി ചക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ചുക്കാണ്. ചുക്ക് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മല്ലിയാണ്, മുഴുവനായിട്ടുള്ള മല്ലി. അത് നമുക്ക് ഒന്നെങ്കിൽ ചതച്ചിട്ടിടാം, അല്ലാന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് തന്നെ ഇടാവുന്നതാണ്. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ ജീരകമാണ്. ചെറിയ ജീരകമാണ് നമ്മളിതിൽ എടുത്തിട്ടുള്ളത്. ഇനി 4 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒരു ചെറിയ ടീസ്പൂൺ നമ്മുടെ മല്ലി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ചുക്കുപൊടി ഒക്കെ ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ മധുരത്തിനായിട്ട് ചീകി വെച്ചിരിക്കുന്ന നമ്മുടെ കരിപ്പട്ടി ചക്കര നമ്മൾ ആവശ്യാനുസരണം ചേർക്കാം. മധുരം കൂടുതലുള്ളവർക്ക് ആണെങ്കിൽ അങ്ങനെ ചേർക്കാം, കുറവാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ തുളസി ഇലയാണ്. ശേഷം നമ്മൾ കുറച്ച് പനിക്കൂർക്കയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാമ്പു ചേർക്കാം, ഏലക്ക ചേർക്കാം. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ നല്ല മഴയാണ്. അതുപോലെ തന്നെ നമുക്ക് ചുമ, ജലദോഷം, തുമ്മൽ, പനി അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങളും കൂടി നമ്മളെ ബാധിക്കാൻ ചാൻസ് ഉള്ളൊരു സമയം കൂടിയാണ്. ആ സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ഔഷധ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവും, ഒരു ശമനം ഉണ്ടാവും അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് അതിലേക്ക് നമ്മൾ നമ്മുടെ കാപ്പിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ വാങ്ങി അത് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഔഷധ കാപ്പി. ഉണ്ടാക്കാൻ വളരെ ഈസി അല്ലേ. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് സാധനങ്ങളും അത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻസ് ആയിട്ട് നമ്മളൊന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ആൻഡ് പുതിയൊരു വീഡിയോയിലൂടെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.